ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനോന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയൂതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹരേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാധായിനെ ഗൗരഗദാധാമധായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പറയുന്നത് 2ാമത്തെ ചാപ്റ്റർ ആണ്. അപ്പൊ ഇന്നലെ നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ചാപ്റ്റർ 1 നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ഇന്നലെ എന്താ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചത്? ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറയൂ, നമ്മൾ ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് ഭഗവത്ഗീതയിലെ 5 വിഷയങ്ങളെ പറ്റി പറഞ്ഞു അല്ലെ? ഏതൊക്കെയായിരുന്നു? ഭഗവാൻ, ജീവാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി. പിന്നെ എന്ത് പറഞ്ഞു? ധൃതരാഷ്ട്രര് സഞ്ജയന്റെ അടുത്ത് ചോദിക്കാണ്, അവിടെ യുദ്ധകളത്തില് അവിടെ യുദ്ധത്തിന് ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും അതുപോലെ പാണ്ഡുവിന്റെ മക്കളും അവരെന്ത് ചെയ്തു ചോദിക്കുന്നു. അതിന് സഞ്ജയൻ മറുപടി പറയുന്നു, അവര് ശംഖൂതി അങ്ങനെ യുദ്ധം ചെയ്യാനുള്ള എല്ലാ പുറപ്പാടൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഭഗവാന്റെ അടുത്ത് പറയാണ് അർജുനൻ, കൃഷ്ണ 2 സൈന്യങ്ങളുടെയും മധ്യത്തിൽ കൊണ്ടിട്ട് എന്റെ തേര് കൊണ്ട് നിർത്തണം, എനിക്ക് അറിയണം അവിടെ ആരൊക്കെ യുദ്ധത്തിന് വന്നിട്ടുണ്ട് എന്ന് എനിക്ക് അറിയണം എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ അതുപോലെ തന്നെ ചെയ്തു. അപ്പൊ എന്താ സംഭവിച്ചത്? അർജുനൻ നോക്കുമ്പോ അവിടെ കാണുന്നത് മുത്തച്ഛൻ, ഗുരു, സഹോദരന്മാര്, അതുപോലെ സുഹൃത്തുക്കള്, അങ്ങനെ സ്വന്തം ബന്ധുജനങ്ങളെയാണ് അർജുനൻ അവിടെ കാണുന്നത്. തനിക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് വന്നു നിൽക്കുന്ന സ്വന്തം ബന്ധുജനങ്ങളെ കാണുമ്പോ അർജുനന് ശരീരം തളരുന്നു, ശരീരത്തിന്റെ ബലം നഷ്ടപ്പെടുന്നു, രോമാഞ്ചം ഉണ്ടാകുന്നു. അങ്ങനെ യുദ്ധം പോലും ചെയ്യാൻ പറ്റാതെ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി പോകുന്നു. അങ്ങനെ യുദ്ധം പോലും ചെയ്യാൻ പറ്റുന്നില്ല, കൃഷ്ണ എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തേർത്തട്ടില് തളർന്നിരിക്കുന്ന അർജുനനെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടത് അല്ലെ? അപ്പൊ ഇന്നത്തെ അധ്യായത്തിന്റെ പേര് ഗീതാ വിഷയ സംഗ്രഹം. ഈ അധ്യായത്തിന് മറ്റൊരു പേരും കൂടിയുണ്ട്, സാഖ്യയോഗം. ഈ അധ്യായത്തിൽ പറയുന്നത് മെയിൻ ആയിട്ട് ആത്മാവിനെയും ശരീരത്തെയും പറ്റിയിട്ട് ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് സാഖ്യയോഗം എന്ന പേര് വന്നത്. പിന്നെ ഗീതാ വിഷയ സംഗ്രഹം, അതായത് ഭഗവത്ഗീതയില് മൊത്തം 18 അധ്യായങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലേ നമ്മൾ ഇന്നലെ. ഈ 18 അധ്യായങ്ങളിലും കൂടെ മൊത്തം എന്തൊക്കെയാണോ ഭഗവാൻ പറയുന്നത് അതിന്റെ ഒക്കെ ഒരു സംഗ്രഹം, അതിനെല്ലാം ചുരുക്കിയിട്ട് ഈ 2ാമത്തെ അധ്യായത്തില് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പേരിട്ടിട്ടുള്ളത്. ഭഗവാനെ നമുക്ക് 3 തരത്തിൽ സാക്ഷാത്കരിക്കാൻ പറ്റും: ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ.
ഭാഗവതത്തിൽ പറയുന്നുണ്ട് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇത് ശബ്ദതി. അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് വെച്ചാല് ആ ബ്രഹ്മ സാക്ഷാത്കാരം നേടിയവര് എന്ന് പറഞ്ഞാല് അത് ഏറ്റവും താഴെയുള്ള ലെവലാണ് ബ്രഹ്മ സാക്ഷാത്കാരം. അതായത് ഇവരുടെ വിശ്വാസം ഭഗവാൻ എന്ന് പറയുന്നത് ഒരു ലൈറ്റ്, ഒരു പ്രകാശം, ഭഗവാന്റെ ദേഹത്ത് നിന്ന് വരുന്ന ഒരു പ്രകാശം, ബ്രഹ്മജ്യോതി, ഇതാണ് ഭഗവാൻ. ഇതിനപ്പുറത്തേക്ക് ഭഗവാൻ ഉണ്ട് എന്നുള്ളത് അവർക്കറിയില്ല. ഇവരുടെ വിശ്വാസം നമ്മൾ മരിച്ചു കഴിഞ്ഞാല് ഈ നമ്മുടെ ആത്മാവ് ഈ ബ്രഹ്മജ്യോതിയിൽ വന്ന് ലയിക്കും. അത്രയും മാത്രമേ അവർക്കറിയുള്ളൂ. ഇവരെയാണ് നമ്മള് ബ്രഹ്മ സാക്ഷാത്കാരം നേടിയവരെന്ന് പറയുന്നത്. ഇനി കുറച്ചുകൂടെ കൂടുതലായിട്ട് ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളവരെന്ന് പരമാത്മാ സാക്ഷാത്കാരം നേടിയവര്, അതായത് ധ്യാന യോഗികളൊക്കെ. ഇവരുടെയൊക്കെ വിശ്വാസം എന്താണ്? നമ്മുടെ ഹൃദയത്തിലുള്ള പരമാത്മാവ്, ചതുർഭുജ രൂപത്തിലുള്ള ആ പരമാത്മാവാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ധ്യാനം ചെയ്യുന്നവരെ എന്താണ് മനസ്സിൽ കണ്ണടച്ചിരുന്നിട്ട് മനസ്സിൽ ഈ ഭഗവാന്റെ രൂപത്തെയാണ് ധ്യാനിക്കുന്നത്. അപ്പൊ ഇവരുടെ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഈ പരമാത്മാവ് ആണ് ഭഗവാൻ എന്നുള്ളത്. അടുത്തതാണ് വരുന്നത് ഭഗവത് സാക്ഷാത്കാരം. അതായത് ഭക്തരുടെ ലെവലാണ് ഭഗവത് സാക്ഷാത്കാരം. ഇതാണ് ഏറ്റവും പൂർണ്ണതയുള്ള സാക്ഷാത്കാരം. ഭഗവാനെ പൂർണ്ണമായും മനസ്സിലാക്കിയവരെന്ന് പറയുകയാണെങ്കിൽ ഈ ഭഗവത് സാക്ഷാത്കാരം ഇവർക്ക് മനസ്സിലാവും. ഭഗവാൻ എന്ന് പറയുന്നത് ഈ ഒരു വെളിച്ചം മാത്രമല്ല. ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാൻ ഒരു ധാമുണ്ട്, ഭഗവാൻ ഒരു രൂപമുണ്ട്, അങ്ങനെ ഭഗവാനെ ഒരു വ്യക്തി രൂപമുണ്ട്, ഭഗവാനെ നമുക്ക് സേവനം ചെയ്യാൻ പറ്റും. അങ്ങനെ ഭഗവാനെ പറ്റി പൂർണ്ണമായും മനസ്സിലാക്കിയവരാണ് ഭഗവത് സാക്ഷാത്കാരം നേടിയവരെന്ന് പറയുന്നത്. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, വേണം കുണന്ധമരവിന്ദളായ സാക്ഷം ബർഹാവതാം സമസിതാംബുദ സുന്ദരാംഗം കന്ദർപ്പകോടി കമനീയ വിശേഷ ശോഭം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാന്റെ രൂപത്തെയാണ് അവിടെ വർണ്ണിക്കുന്നത് അല്ലെ. അപ്പൊ അതായത് ഭഗവാന് രൂപമുണ്ട്, ഭഗവാന് ഒരു വ്യക്തി രൂപമുണ്ട് എന്നുള്ളത് ബ്രഹ്മസംഹിതയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതാണ് പൂർണ്ണമായി ഭഗവാൻ സാക്ഷാത്കാരം നേടിയവർ. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ 3 തരം സാക്ഷാത്കാരം നേടിയവരെ പറ്റി പറഞ്ഞു. അതിനെ ഈ സൂര്യന്റെ ഉപമയിലൂടെ, ഒരു ഉദാഹരണത്തിലൂടെ കാണിച്ചിട്ടുള്ളതാണ് ഇത്. ഇത് ഒന്നാമത്തെ ലെവല്, ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്ന ആ ഒന്നാമത്തെ ലെവലിലുള്ളവർക്ക് സൂര്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രകാശം. സൂര്യന്റെ പ്രകാശം നമുക്ക് കിട്ടുന്നു. ആ പ്രകാശമാണ് സൂര്യൻ എന്നാണ് ഈ ഒന്നാമത്തെ ലെവലിലുള്ളവരുടെ വിശ്വാസം. ഇനി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് സൂര്യനെ പറ്റി അറിയുന്ന ആൾക്കാർക്ക് അറിയാം, ആ സൂര്യന്റെ ഉപരിതലത്തെ കുറച്ച് പറ്റികൂടെ അറിയാനായിട്ട് സാധിക്കും. ഇനി കുറച്ചുകൂടെ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ സൂര്യൻ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും, സൂര്യൻ എന്ന് പറയുന്നത് അവിടെ ഒരു ഗ്രഹമുണ്ട്, സൂര്യഗ്രഹമുണ്ട്. അവിടെ സൂര്യൻ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം 7 കുതിരകൾ പൂട്ടി ആ രഥത്തില് കറങ്ങുന്നു. ഇതൊക്കെ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടുള്ള, സൂര്യൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടുള്ള ഒരാള് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഭഗവാനെ പറ്റി 3 തരത്തിൽ സാക്ഷാത്കാരം നേടിയവർ. അതിനൊരു സൂര്യന്റെ ഒരു ഉപമയിലൂടെ ഒരു കമ്പാരിസൺ ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ശ്രീകൃഷ്ണനെ ഭഗവാൻ എന്ന് പറയുന്നത്? ആരാണ് ഭഗവാൻ? ഭഗം യസ്യ അസ്തി സ ഭഗവാൻ. ആർക്കാണോ ഭഗം ഉള്ളത് അവരെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എന്താണ് ഭഗം എന്ന് പറയുന്നത്? ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസ്ശ്രിയക ജ്ഞാന വൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീരണം. ഈ 6 ഗുണങ്ങൾ, ഈ 6 ഐശ്വര്യങ്ങൾ പൂർണ്ണമായും ആർക്കാണോ ഉള്ളത് അവരെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് 6 സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, സൗന്ദര്യം. ഈ 6 ഗുണങ്ങളും പൂർണ്ണമായും ഒരു വ്യക്തിയിൽ മാത്രമേ ഉള്ളൂ. അത് ആർക്കാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ മാത്രമേ ഉള്ളൂ. മറ്റുള്ള നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ 1ഓ 2ഓ ഗുണങ്ങൾ മറ്റുള്ളവർക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ 6ഉം പൂർണ്ണമായിട്ട് കാണുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ മാത്രമുള്ളൂ. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ ഭഗവാൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ കണ്ടു. അർജുനൻ തേർത്തട്ടില് തളർന്നിരിക്കുകയാണ്. എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല കൃഷ്ണ, ഞാൻ എന്റെ ബന്ധുജനങ്ങളെ കൊന്നിട്ട് എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് സുഖം വേണ്ട, ഞാൻ ചെയ്യാൻ പോകുന്നത് പാപമാണ്, ഈ കുടുംബ പാരമ്പര്യമൊക്കെ നശിച്ചു പോകും, അതുകൊണ്ട് ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് തേർത്തട്ടിലെ തളർന്നിരിക്കുന്ന അർജുനനെയാണ് നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ അവസാനം കണ്ടത്. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, അർജുന നിനക്ക് എവിടെന്നാണ് ഇങ്ങനൊരു ഈ ദുഷിച്ച സ്വഭാവം നിനക്ക് എവിടെന്നാണ് വന്നത്? ഈ കശ്മല സ്വഭാവം നിനക്ക് എവിടെന്ന് വന്ന് പിടിപെട്ടു? ഇത് നിന്റെ കീർത്തിയെ നശിപ്പിക്കും. നീ ചെയ്യുന്നത് ഒരു തരം താന്ന, ഒരു ആണത്തമില്ലാത്ത പ്രവൃത്തിയാണ് നീ ചെയ്യുന്നത്. ഇത് നിന്റെ കീർത്തിയെ നശിപ്പിക്കുകയുള്ളൂ. ഇതുകൊണ്ട് നിനക്ക് ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല. ഇത് നിന്റെ ഹൃദയ ദൗർബല്യമാണ്. അതുകൊണ്ട് ഇതിനെ ഉപേക്ഷിച്ചിട്ട്
നീ എഴുന്നേറ്റ് വരൂ എന്ന് പറയുന്നുണ്ട് അർജുനന്റെ അടുത്ത്. അപ്പൊ അർജുനന് എന്താണ് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതായത് ഞാൻ യുദ്ധം ചെയ്യുന്നത് ആരോടാണ്? എന്റെ മുത്തച്ഛനോട്, എന്റെ ഗുരുക്കളോട്, എന്റെ സഹോദരന്മാരോട്. അപ്പൊ ഇവരോട് യുദ്ധം ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അവരെ വധിച്ചിട്ട് എനിക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുമോ? യുദ്ധം ചെയ്തിട്ട് അവരൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് ആ രാജ്യം കിട്ടുകയാണെങ്കിൽ തന്നെ ആ രാജ്യത്ത് സുഖമായിട്ട് ജീവിക്കാനായിട്ട് എനിക്ക് പറ്റുമോ? സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ അർജുനന് ഒരു കൺഫ്യൂഷനായി. ഞാൻ യുദ്ധം ചെയ്യണോ അതോ യുദ്ധം ചെയ്യാതിരിക്കണോ? ഞാൻ ജയിക്കുന്നതാണോ നല്ലത് അതോ ഈ യുദ്ധത്തിൽ അവരെന്നെ തോൽപ്പിച്ചോട്ടെ അതാണോ നല്ലത്? ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ് അർജുനൻ. അപ്പം അർജുനൻ എന്ത് ചെയ്തു? ഭഗവാനെ ശരണം പ്രാപിച്ചു. അപ്പൊ ഇത്ര നേരം നമ്മൾ കണ്ടത് അർജുനനും കൃഷ്ണനും തമ്മിലുള്ള സുഹൃത് ഭാവത്തിലുള്ള സംസാരമാണ് നമ്മൾ കണ്ടത്. ഈ അധ്യായത്തില്, ഈ ശ്ലോകത്തില് ഭഗവാന്റെ അടുത്ത് ശരണം പ്രാപിക്കാണ് അർജുനൻ. ഒരു ശിഷ്യനായിട്ട് ഭഗവാനെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് ഒരു ശിഷ്യനായിട്ട് ശരണം പ്രാപിക്കാണ് അർജുനൻ. നമുക്ക് ശ്ലോകം വായിക്കാം. കാർപ്പണ്യദോഷോ ബഹദ സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാ യശ്രേയസ്യാൻ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി എനിക്ക് ഉപദേശം തന്നാൽ. അപ്പൊ എന്താ അർജുനൻ പറയുന്നത്? എനിക്ക് കാർപ്പണ്യദോഷം പിടിപെട്ടു. എനിക്ക് ശരി ഏതാണ് തെറ്റാണ് ഏതാണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് കൃഷ്ണ, ഞാനിപ്പോ അങ്ങയെ ശരണം പ്രാപിക്കുകയാണ്. ഞാൻ അങ്ങയുടെ ശിഷ്യനായിട്ട്, അങ്ങയെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് അങ്ങയുടെ ശിഷ്യനായിട്ട് ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുകയാണ്. ദയവായി എനിക്ക് എന്താണ് യോജിച്ചത്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ദയവായി എനിക്ക് ഉപദേശം തന്നാലും. അപ്പൊ അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചു. നമ്മുടെ ലൈഫിലെല്ലാം ഒരു ഗുരുവിന്റെ പ്രാധാന്യം എന്താണ്? നമുക്ക് ഗുരുവിന്റെ പ്രാധാന്യം, നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരണമെങ്കിൽ നമുക്കൊരു ആധ്യാത്മിക ഗുരുവിന്റെ സഹായത്തിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു ഗുരു വേണം എന്നാണ് പറയുന്നത്. നമ്മുടെ ലക്ഷ്യം മനസ്സിലാക്കി ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം നമുക്ക് പറഞ്ഞു തന്ന് ആ മാർഗത്തിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് ഒരു ആധ്യാത്മിക ഗുരുവിന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ അർജുനന് മനസ്സിലായി, ഞാൻ ചെയ്യുന്നത്, എന്റെ ഭാഗത്ത് എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇതല്ല ഞാൻ ഈ കാണുന്ന ഈ സ്വഭാവം അല്ല എനിക്കറിയാം. ഇപ്പൊ എന്റെ സ്വന്തം ബന്ധുജനങ്ങളെ കണ്ടപ്പോ എനിക്ക് അവരോട് യുദ്ധം ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള ആ ഒരു ഹൃദയ ദൗർബല്യമാണ് എന്റെ പ്രശ്നം. അതുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യാനായിട്ട് അവരെ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് കൃഷ്ണനെ ശരണം പ്രാപിച്ചിട്ട് ഒരു ഗുരുവായിട്ട് അങ്ങ് എനിക്ക് എന്താണ് യോജിച്ചതെന്ന് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് അർജുനൻ ശരണം പ്രാപിച്ചു കൃഷ്ണനെ. അപ്പൊ ഭഗവാൻ പറയാണ്, അർജുനന് ഇപ്പൊ ശരണം പ്രാപിച്ചു. ഇനിയിപ്പോ ഭഗവാൻ ആരാണ്? സുഹൃത് ഭാവം അല്ല, ഇനിയിപ്പോ ഭഗവാൻ ഗുരുവായി. അപ്പൊ ഒരു ഗുരു ഒരു ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ഭഗവാൻ അർജുനന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ആദ്യം തന്നെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ആത്മാവിനെ പറ്റിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ 5 വിഷയങ്ങൾ പഠിച്ചില്ലേ ഭഗവത്ഗീതയില്? അതിൽ പറയുന്നുണ്ട് ജീവാത്മാവിനെ പറ്റി. അപ്പൊ ആ ആത്മാവിനെ പറ്റിയിട്ടാണ് ഭഗവാൻ ആദ്യം തന്നെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര നമുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ബാല്യത്തിൽ നിന്ന് നമ്മൾ യൗവനത്തിലേക്ക് കടക്കും. അത് കഴിഞ്ഞ് നമ്മൾ യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് കടക്കും. അപ്പൊ നമ്മൾ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടോ? ഞാനിപ്പോ ബാല്യാവസ്ഥയിൽ നിന്ന് നമ്മൾ മാറി യൗവനത്തിലേക്ക് വന്നു. നമ്മൾ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടോ? അയ്യോ, ഞാൻ യൗവനത്തിലേക്ക് എത്തിയല്ലോ എന്ന് പറഞ്ഞിട്ട്? ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മള് വാർദ്ധക്യത്തിലേക്ക് കടക്കും. അപ്പൊ ഇതുപോലെ ശരീരത്തിന്റെ മാറ്റങ്ങളാണ്. അതുപോലെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നു, അതിനുശേഷം മരണം. ഇത് ശരീരത്തിന്റെ ഒരു മാറ്റാണ്. അപ്പൊ അതിന് സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. നമ്മൾ ചെറിയ കുട്ടികളായി പിന്നെ വലുതായി നമ്മള് യൗവനത്തിലേക്ക് എത്തും. പിന്നെ നമ്മൾ വലുതായി വാർദ്ധക്യത്തിലേക്ക് വരും. നമുക്ക് വയസ്സായി തീരെ വയ്യാത്ത അവസ്ഥയിലൊക്കെ വരും. അപ്പൊ ഇതിലൊക്കെ വരുമ്പോ നമ്മള് എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് ഈ ആത്മാവിന് മരണം എന്ന് പറയുമ്പോ അങ്ങനെ ഒരു ആത്മാവിന് മരണമില്ല. ശരീരത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ. നമ്മൾ മരിക്കുമ്പോ എന്ത് ചെയ്യുന്നു? നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ആത്മാവ് പോകുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. പക്ഷെ ഈ ആത്മാവ് മരിക്കുന്നില്ല.
ഈ ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പോകും. മരണശേഷം വേറൊരു ശരീരത്തിലേക്ക് ഈ ആത്മാവ് പ്രവേശിക്കും. അതെങ്ങനെയാണ്? നമ്മൾ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് പോകുന്നു. അത്രേ ഉള്ളൂ. ആത്മാവിന് ഒരു ശരീരം മാറുക എന്ന് പറയുമ്പോൾ ഇത്രയും സിമ്പിൾ, ഇത്രേ ഉള്ളൂ. പക്ഷെ അതിന് വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ സംഭ്രമിക്കുന്നത്? സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി ഒരിക്കലും സംഭ്രമം ഉണ്ടായിരിക്കില്ല. നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഭൗതിക പ്രകൃതി നശ്വരമാണ് അല്ലെ? ഭൗതിക പ്രകൃതി നശിക്കും. അപ്പൊ പഞ്ചഭൂതാത്മകമായ ഈ ശരീരം നശിക്കും. ഈ ശരീരത്തിന് നാശമുണ്ട്. നമുക്ക് ഒരു ലിമിറ്റ് വരെ ഉണ്ട് ശരീരത്തിന്, ഇത്ര പ്രായം. അത് കഴിഞ്ഞാൽ തീർച്ചയായും ഈ ശരീരം നശിക്കും. എല്ലാവരുടെയും ശരീരം നശിക്കും. പക്ഷെ അതിനുള്ളിലുള്ള ആത്മാവുണ്ട്. ആ ആത്മാവാണ് ആ ശരീരത്തിന് ഉണ്മ കൊടുക്കുന്നത്. ആ ജീവൻ, ആ ചേതന, ശരീരത്തിന്റെ ചേതന എന്ന് പറയുന്നത് എന്താണ്? ആ ശരീരത്തിന്റെ ഉള്ളിലുള്ള ആ ആത്മാവാണ്. ആ ആത്മാവിന് ഒരിക്കലും നാശമില്ല. പിന്നെ ഈ നശിച്ചു പോകുന്ന ശരീരത്തെ കുറിച്ച് ഓർത്തിട്ട് നീ എന്തിനാണ് അർജുന വിഷമിക്കുന്നത്? ഇതാ ഒരു കുട്ടി ജനിച്ചു, അത് കഴിഞ്ഞ് കുട്ടി വലുതായി വലുതായി നടന്നു തുടങ്ങി, പിന്നെ അങ്ങനെ വലുതായി യൗവനാവസ്ഥയിലെത്തി, അത് കഴിഞ്ഞ് വീണ്ടും പ്രായം വന്നു തുടങ്ങി, വാർദ്ധക്യം വന്നു തുടങ്ങി, അങ്ങനെ വയസ്സായി തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്ത് സംഭവിച്ചു? ശരീരത്തിൽ നിന്ന് ആ ആത്മാവ് പോയി, ശരീരം നശിച്ചു. ആ ശരീരം ഉപയോഗശൂന്യമായി, ഉപയോഗിക്കാൻ കൊള്ളാതായപ്പോ ആത്മാവ് എന്ത് ചെയ്തു? ഇനി ആത്മാവിന് ഈ ശരീരം കൊണ്ട് കാര്യമില്ല. അപ്പൊ ആത്മാവ് ഈ ശരീരം വിട്ടിട്ട് വേറൊരു ശരീരത്തിലോട്ട് പോവാണ്. അപ്പൊ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഈ ശരീരം നശിച്ചു, ആത്മാവ് പോയി വേറൊരു ശരീരത്തിൽ പോയി, വീണ്ടും ഒരു കുട്ടിയായി ജനിക്കുന്നു, പിന്നെ വലുതായി വലുതായി അങ്ങനെ വന്നു, വീണ്ടും പ്രായമാകുന്നു, വീണ്ടും ഇതിങ്ങനെ ലൈഫ് സൈക്കിൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഈ ഒരു കാറ് പോണമെന്നുണ്ടെങ്കിൽ, ഈ കാറിന് റോഡിലൂടെ സഞ്ചരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിനുള്ളില് ഒരു ഡ്രൈവർ വേണം. അതല്ല വെറുതെ ഈ കാർ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ആ കാറിന് ഓടാൻ പറ്റുമോ? ഇല്ല അല്ലെ? അതുപോലെയാണ് നമ്മുടെ ഈ കാർ എന്ന് പറയുന്നതാണ് നമ്മുടെ ശരീരം. ആ കാറിനുള്ളിലിരിക്കുന്ന ഡ്രൈവറാണ് ആത്മാവ്. ഈ കാർ ഓടണമെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ ഡ്രൈവർ, അതിനെ നിയന്ത്രിക്കാൻ, അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു ഡ്രൈവർ വേണം. ആ ഡ്രൈവർ ഉണ്ടെങ്കിൽ ആ കാറിന് ഇഷ്ടം പോലെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അതേപോലെ നമ്മുടെ ശരീരത്തിനും ഇതുപോലെ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ ആത്മാവ് വേണം. നമ്മളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന, നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരു ആത്മാവ് വേണം. അതാണ് ജീവാത്മാവ്. അപ്പം ആ ആത്മാവ് ഉണ്ടെങ്കിൽ ഈ ശരീരത്തിന് ഉണ്മയുള്ളൂ, ഈ ശരീരത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. ഈ ആത്മാവ് എപ്പോ ഈ ശരീരത്തിൽ നിന്ന് പോന്നോ അപ്പൊ ആ ശരീരം പിന്നെ ജഡായി, പിന്നെ ശരീരം കൊണ്ട് ഒരു ഉപയോഗമില്ല. അപ്പൊ ഈ കാറ് എങ്ങനെ റോഡിലൂടെ ഓടുന്നു ഒരു ഡ്രൈവർ വെച്ചിട്ട്, അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരത്തിന്റെ ഡ്രൈവർ ആരാണ്? ആത്മാവ്. ആ ആത്മാവാണ് നമ്മുടെ ശരീരത്തെ ഇങ്ങനെ ഓടിക്കുന്നത്, നമ്മുടെ ശരീരത്തിലെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു ശരീരം നശിച്ചു കഴിഞ്ഞാല് ആ ശരീരം ഉപേക്ഷിച്ചിട്ട് ആത്മാവ് എന്ത് ചെയ്യും? മറ്റൊരു ശരീരം സ്വീകരിക്കും. പക്ഷെ ആ ശരീരം, ഇപ്പൊ നമ്മൾ മനുഷ്യ ശരീരം കിട്ടി, നമ്മൾ ജീവിച്ചു, അത് കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞിട്ട് ആ ആത്മാവ് വേറൊരു ശരീരത്തിലോട്ട് പോകുമ്പോ അത് മനുഷ്യ ശരീരം തന്നെ ആവണം എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോ മനുഷ്യ ശരീരം കിട്ടാം, ചിലപ്പോ കിട്ടിയില്ല എന്നും വരും. അപ്പൊ അതെന്തിനെ ബേസ് ചെയ്തിരിക്കും? നമ്മുടെ കർമ്മങ്ങളെ ബേസ് ചെയ്തിരിക്കും. നമ്മളിപ്പോ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കർമ്മങ്ങളാണോ ചെയ്തിട്ടുള്ളത് ആ കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ശരീരമായിരിക്കും നമുക്ക് കിട്ടുക. 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ ഒന്നാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്. പിന്നെ ബാക്കി ഒരുപാട് ജന്മങ്ങളുണ്ട്. പുഴുക്കള്, കൃമികള്, പക്ഷികള്, അങ്ങനെ തൊട്ട് മൃഗങ്ങൾ, അങ്ങനെ തൊട്ട് ഒരുപാട്. നമുക്കിനി മനുഷ്യന്മാർക്കും മേലെ പോവുകയാണെങ്കിൽ ദേവന്മാരായിട്ടൊക്കെ നമുക്ക് ജനിക്കാം. പക്ഷെ അതൊക്കെ എന്തിനെ ബേസ് ചെയ്തിരിക്കും? നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ ചെയ്തിട്ടുള്ള നമ്മുടെ കർമ്മങ്ങൾ എന്താണോ ആ കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ടായിരിക്കും നമുക്കൊരു ശരീരം കിട്ടുന്നത്. ഒരു പക്ഷിക്കൂട്, ആ പക്ഷിയുടെ കൂട്ടിനുള്ളില് കിളിയുണ്ട്. ആ പക്ഷിക്കാണെങ്കിൽ ഫുഡൊന്നും കൊടുക്കുന്നില്ല, പക്ഷെ കൂട് ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ കൂട് വൃത്തിയാക്കുന്നുണ്ട്, പക്ഷെ കൂട്ടിലുള്ള പക്ഷിക്ക് ഭക്ഷണം ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ ഈ പക്ഷിക്ക് എന്ത് സംഭവിക്കും? ആ പക്ഷി മരിച്ചു പോകും. അപ്പൊ ഇതുപോലെയാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് സൗന്ദര്യം വരുത്താനായിട്ട് നമ്മള് ബ്യൂട്ടി പാർലറിലൊക്കെ പോകുന്നുണ്ട്, അങ്ങനെ സൗന്ദര്യം വരുത്തും. നമ്മുടെ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവാൻ നമ്മള് നല്ല ഭക്ഷണം കഴിക്കും. അങ്ങനെ നമ്മുടെ ശരീരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ശരീരത്തെ പുഷ്ടിപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആത്മാവിനെ പുഷ്ടിപ്പെടുത്താനായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതിന് നമ്മൾ ആരും ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഈ ആത്മാവിനെ പുഷ്ടിപ്പെടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിന് എന്താണോ വേണ്ടത്? ആത്മാവ് ഭഗവാന്റെ അംശമാണ് അല്ലെ? അപ്പൊ ആ ഭഗവാന്റെ അംശമായ ആത്മാവിന് ഇഷ്ടം എന്താണ്?
ആത്മാവിന് എപ്പോഴും ഇഷ്ടം ഭഗവാനോട് ചേർന്നിരിക്കാനാണ്. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ ആത്മാവ് എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ നമുക്ക് ആത്മാവിനെ പുഷ്ടിപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ, ആത്മാവിനെ സന്തോഷത്തോടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, അങ്ങനെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആധ്യാത്മികമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ ആത്മാവ് സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ശരീരത്തെ മാത്രം പുഷ്ടിപ്പെടുത്തിയാൽ പോരാ, നമ്മുടെ ആത്മാവിനെ പുഷ്ടിപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. ചെറുപ്പത്തില് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമുക്കൊക്കെ ഇതായിരിക്കും ഇഷ്ടമുണ്ടായിരിക്കുക, ഈ ട്രൈസിക്കിൾ, ഇത് കിട്ടാനായിരിക്കും നമുക്ക് ആഗ്രഹം. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ എന്താവും? ഈ സൈക്കിൾ വേണമെന്നായിരിക്കും. അതും കഴിഞ്ഞ് പിന്നെയും കുറച്ചുകൂടെ വലുതായി ഒരു യൗവനാവസ്ഥയിലൊക്കെ ആവുമ്പോൾ നമുക്ക് ആഗ്രഹം 2 വീലർ വേണം, അതായിരിക്കും. അതും കഴിഞ്ഞ് നമുക്ക് ജോലിയൊക്കെ കിട്ടി, ഇപ്പൊ കുറച്ച് മെച്ചേർഡ് ആയി, കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം മാറി, പിന്നെ കാറിനോടായി ആഗ്രഹം. അപ്പൊ ഈ സൈക്കിളോ ഇതൊന്നും വേണ്ട, അപ്പൊ ആഗ്രഹം മാറി കാറിനോടായി. അപ്പൊ അതുപോലെയാണ് ശരീരം ഈ മാറുന്നതിനനുസരിച്ചിട്ട്, ഓരോ ഘട്ടത്തിലും നമ്മുടെ ശരീരം മാറുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ആഗ്രഹങ്ങളും മാറിക്കൊണ്ടിരിക്കും. കൊച്ചുകുട്ടിയായിരുന്നപ്പോ നമ്മുടെ എന്താണോ ആഗ്രഹം അതല്ല വലുതാവുമ്പോ നമ്മുടെ ആഗ്രഹങ്ങൾ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ആത്മാവ് അങ്ങനെയല്ല. ആത്മാവിന് എപ്പോഴും ഒരാഗ്രഹമുള്ളൂ, ആത്മാവിന് എപ്പോഴും ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുക. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് ആത്മാവിന് എപ്പോഴും താല്പര്യം. ഇത് ലൈഫ് സൈക്കിൾ തന്നെയാണ് കാണിച്ചിട്ടുള്ളത് സ്ലൈഡില്. ഈ കൊച്ചുകുട്ടിയായി നിന്ന് വലുതായി, അങ്ങനെ പ്രായമാകുന്നു, വയസ്സാവുന്നു, പിന്നെ ശരീരം ഉപേക്ഷിക്കുന്നു, അങ്ങനെ ആത്മാവ് മറ്റൊരു ശരീരത്തിലോട്ട് പോകുന്നു, വീണ്ടും ആ കുഞ്ഞു വലുതാവുന്നു, അങ്ങനെ പ്രായമായി മരിക്കുന്നത്. ഇങ്ങനെ, അതായത് നമ്മുടെ ഈ ലൈഫ് സൈക്കിൾ നമ്മൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഈ ശരീരം, നമ്മളൊരു ശരീരം സ്വീകരിക്കും, അതിന്റെ കാലാവധി കഴിയുമ്പോൾ നമ്മൾ ആ ശരീരം ഉപേക്ഷിക്കും, പിന്നെ വീണ്ടും വേറെ ശരീരം സ്വീകരിക്കും. ഈ ലൈഫ് സൈക്കിൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അതെങ്ങനെ 84 ലക്ഷം ജീവയോനികളിലൂടെ കടന്ന് നമുക്കൊരു മനുഷ്യജന്മം കിട്ടും. ആ മനുഷ്യജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ചിട്ട് വീണ്ടും നമുക്ക് ഏത് ശരീരം വേണം? നമുക്ക് ജലത്തിൽ ജീവിക്കണോ, കരയിൽ ജീവിക്കണോ, മൃഗങ്ങളായിട്ട് ജീവിക്കണോ, പക്ഷികളായിട്ടാണോ, എന്താന്നുള്ളത് നമ്മുടെ കർമ്മം അനുസരിച്ചിട്ടായിരിക്കും നമുക്കത് കിട്ടുക. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ താം തിദീക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ എന്താ പറയുന്നത് ഭഗവാൻ? ഈ സുഖവും ദുഃഖവും എല്ലാവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കും അല്ലെ? സുഖം ഉണ്ടായിരിക്കും, ദുഃഖം ഉണ്ടായിരിക്കും. ഈ സുഖവും ദുഃഖവും മഞ്ഞുകാലവും വേനൽക്കാലവും പോലെയാണ്. സുഖം വന്നു കഴിഞ്ഞാൽ എപ്പോഴും സുഖം ഉണ്ടായിരിക്കോ? അതില്ല, ആ സുഖം മാറി ദുഃഖം വരും. ഇനി ദുഃഖം വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ദുഃഖമായിരിക്കോ? അങ്ങനെയല്ല, ആ ദുഃഖവും മാറി വീണ്ടും സുഖം വരും. അപ്പൊ ഇതൊക്കെ ക്ഷണികങ്ങളാണ്, താൽക്കാലികം, വെറും താൽക്കാലികം മാത്രം. സുഖമായി കഴിഞ്ഞാൽ നമ്മൾ അതില് ഓവറായിട്ട് സന്തോഷിക്കാൻ പാടില്ല. കാരണം എന്താ? പിന്നാലെ ഒരു ദുഃഖം നമുക്ക് എന്തായാലും വരും. ഇനി ദുഃഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ അമിതമായി അതിനെ പറ്റി മാത്രം ആലോചിച്ച് ദുഃഖിച്ചിരുന്നത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം വീണ്ടും നമുക്ക് സുഖം വരും. അപ്പൊ ഇതിങ്ങനെ ക്ഷണികങ്ങളാണ്. ഇത് വന്നും പോയും വന്നും പോയും വന്നും പോയും എല്ലാവരുടെ ലൈഫിലും ഉണ്ടായിരിക്കും, വന്നും പോയും ഇരിക്കും. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം. തിദീക്ഷസ്വ എന്ന് വെച്ചാല് നമ്മൾ അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കണം, സന്തോഷത്തോടെ സഹിക്കണം. കഷ്ടപ്പെട്ട് സഹിക്കല്ല, അവയെ എനിക്ക് കുഴപ്പമില്ല എനിക്കിത് എന്ന രീതിയിൽ നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം. അങ്ങനെയാണ് ഈ സുഖദുഃഖങ്ങൾ ക്ഷണികങ്ങളായതുകൊണ്ട് അതിനെ സഹിക്കാൻ പഠിക്കണം ഭാരത എന്നാണ് ഭഗവാൻ അർജുനന്റെ അടുത്ത് പറയുന്നത്. ഒരു വൃക്ഷം, ഈ വൃക്ഷം 4 കാലാവസ്ഥകളിലും കൂടെ കടന്നു പോകുന്നതാണ് കാണുന്ന ഈ പിക്ചറിൽ. മഴക്കാലം വരുമ്പോ എന്താ സംഭവിക്കുക? നന്നായി ഇലയൊക്കെ നന്നായി കിളിർത്ത് വരും. അത് പിന്നെ അതിനുശേഷം ഉണ്ടാകും, കായൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് വസന്തകാലം വരുമ്പോ ഈ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും. പിന്നെ വേനൽക്കാലം വരുമ്പോഴോ അതിന്റെ ശാഖകൾ, കുറെ ശാഖകളൊക്കെ ഉണങ്ങി ഒക്കെ പോകും. അങ്ങനെ പിന്നെ മരം നശിക്കുന്നുണ്ടോ? വീണ്ടും മഴ പെയ്തു കഴിഞ്ഞാൽ വീണ്ടും അതിലെ ഇലകളൊക്കെ കിളിർക്കും. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ലൈഫിന്റെ കാര്യം. നമ്മുടെ ലൈഫിൽ വരുന്ന സുഖാവട്ടെ ദുഃഖാവട്ടെ ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഒരു മുഖംമൂടി പോലെയാണെന്ന് പറയുന്നത് സുഖവും ദുഃഖവും. നമ്മൾ ഈ മുഖംമൂടി വെച്ച് കഴിഞ്ഞാൽ ഈ അദ്ദേഹത്തിന്റെ മുഖം എന്താന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ നോക്കുമ്പോ എന്താണ്? ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖമാണ്. ഇനി മുഖംമൂടി മാറ്റി ഈ മുഖംമൂടി, ദുഃഖമുള്ള മുഖംമൂടി വെച്ചു, അപ്പോഴോ? അപ്പൊ നമ്മൾ നോക്കുമ്പോ അദ്ദേഹത്തിന് ഫേസ് ദുഃഖത്തിലാണ്. അപ്പൊ ഈ ഒരു മുഖംമൂടി നമ്മൾ മാറ്റി വെക്കുന്ന പോലെയുള്ളൂ സുഖവും ദുഃഖവും നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യഃ ശാശ്വതോऽയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ് അത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ എന്താ പറയുന്നത്? ഈ ആത്മാവിന് മരണമില്ല. ശരീരം നശിക്കും, പക്ഷെ ആത്മാവിന് ഒരിക്കലും മരണമില്ല. ഈ ആത്മാവ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല ഇന്ന ഡേറ്റില് 2015 അല്ലെങ്കിൽ 2010 ഈ ഡേറ്റിൽ അല്ലെങ്കിൽ 1985 ആ ഡേറ്റിൽ അങ്ങനെ ആത്മാവ് ഉണ്ടായതാണ് എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം അത് അങ്ങനെ ഉണ്ടായിട്ടുള്ളതല്ല. ഇനി ഭാവിയിൽ ഇന്ന ഡേറ്റിൽ നമുക്ക് ഈ ആത്മാവ് ഉണ്ടാവും എന്ന് പറയാൻ പറ്റുമോ? അതും പറയാൻ പറ്റില്ല. ഈ ആത്മാവ് കാരണം ഇത് ഉണ്ടാകുന്ന ഒന്നല്ല, ഇത് ഉള്ളതാണ്, എപ്പോഴും ഉള്ള, ശാശ്വതമായിട്ട് എപ്പോഴും ഉള്ളതാണ് ഈ ആത്മാവ്. ഈ ആത്മാവിന് ഒരിക്കലും നാശമില്ല. അത് അജനാണ്, ജനനമില്ലാത്തതാണ്, നിത്യനാണ്, എപ്പോഴും ഉള്ളതാണ്, ശാശ്വതനാണെന്ന്. അതായത് എപ്പോഴും ഒരേ അവസ്ഥയിൽ തന്നെ നിൽക്കുന്നതുമാണ്. എന്ന് വെച്ചാലോ പ്രാചീനനുമാണ്, വളരെ പഴയതുമാണ്. ഈ ശരീരം നശിക്കുമ്പോ ഈ ആത്മാവിന് നാശമില്ല, ആത്മാവ് നശിക്കുന്നില്ല, നമ്മുടെ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. അപ്പൊ ഈ നശിക്കുന്ന ശരീരത്തെ കുറിച്ച് ഓർത്തിട്ടാണോ അർജുന നീ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്നത് എന്നാണ് ഭഗവാൻ ഈ അർജുനോട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാധി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ നമുക്കൊരു വസ്ത്രം പഴകി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പുതിയ വസ്ത്രം എടുക്കും അല്ലെ? പുതിയ ഡ്രസ്സ് ഇടും. പഴകി കീറിപ്പോയ ഡ്രസ്സൊന്നും ആരും ഇടില്ല. ഇനി അതുപോലെ അഴുക്കായി കഴിഞ്ഞാലോ ആ ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മൾ പുതിയത് ഇടും. ഈ ആത്മാവിന് ശരീരം മാറുക എന്ന് പറയുമ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. നമ്മളൊരു ഡ്രസ്സ് മാറി വേറെ ഡ്രസ്സ് ഇടുന്നത് പോലെയാണ് ഈ ആത്മാവ്. ആ ശരീരമാകുന്ന ആ വസ്ത്രം മാറിയിട്ട് മറ്റൊരു വസ്ത്രം സ്വീകരിക്കുന്നു. അതിൽ നമ്മൾ എന്തിനാ വിഷമിക്കുന്നത്? നമ്മളൊരു വസ്ത്രം അഴുക്കായി കഴിഞ്ഞാൽ നമ്മൾ മാറില്ലേ? അപ്പൊ അതുപോലെ ഈ ആത്മാവ് ആ വസ്ത്രം മാറുന്നു. അതിനെ കുറിച്ച് ഓർത്തിട്ട് നീ എന്തിനാണ് അർജുന വിഷമിക്കുന്നത് എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും ഈ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അർജുനന്റെ മനസ്സിലെ വിഷമം മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പറയുന്നത് ആത്മാവിന്റെ പ്രത്യേകതകളാണ്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടൊന്നും ഈ ആത്മാവിനെ നമുക്ക് നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല. ആത്മാവിനെ നനയ്ക്കാൻ പറ്റില്ല, അതിനെ ഉണക്കാൻ പറ്റില്ല, മുറിക്കാനായിട്ട് പറ്റില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല. ആത്മാവിനെ നമുക്ക് കാണാൻ സാധിക്കുവോ? കാണാൻ തന്നെ സാധിക്കില്ല അല്ലെ? ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത് എത്രയാണ്? ഒരു തലമുടി നാരിന്റെ തുമ്പെടുക്കുക, ആ തുമ്പിനെ നമ്മളൊരു 10,000 കഷ്ണമായിട്ട് വിഭജിക്കുകയാണെങ്കിൽ ആ ഒരു കഷ്ണം എത്രയുണ്ട്? അത്രയാണ് ആത്മാവിന്റെ വലിപ്പം. അത്രയും സൂക്ഷ്മമാണ് ഈ ആത്മാവ് എന്ന് പറയുന്നത്. ആ സൂക്ഷ്മമായ ആത്മാവിനെ നമുക്ക് കാണാൻ പറ്റുമോ? കാണാൻ പോലും പറ്റില്ല. അപ്പൊ ആത്മാവിനെ നമുക്ക് മുറിക്കാൻ പറ്റില്ല, ദഹിപ്പിക്കാൻ പറ്റില്ല, നനയ്ക്കാൻ പറ്റില്ല, ശോഷിപ്പിക്കാൻ പറ്റില്ല. ഈ ആത്മാവിനെ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. പിന്നെ എന്തിനാണ് നീ ഈ ആത്മാവിനെ കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കുന്നത്? അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു? അർജുനന് കുറെ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആത്മാവിനെ മുറിക്കാൻ പറ്റില്ല, ആത്മാവിന് നാശമില്ല, ശരീരത്തിന് മാത്രമേ നാശമുള്ളൂ, ആത്മാവ് അങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും അർജുനന് ഒരു മാറ്റവും ഇല്ല. അർജുനൻ അതുപോലെ തന്നെ ആ വിഷമത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഭഗവാന് മനസ്സിലായി അവൻ ഇത്രയും വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഭഗവാൻ എന്ത് പറയാണ്? ഇനി മാറ്റി, അതായത് ഇനി അർജുനന് മനസ്സിലാകുന്ന രീതിയിൽ ഇതേ കാര്യം തന്നെ കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യേർത്തേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ അർജുനന്റെ വിഷമം എന്താണ്? ഞാൻ ഇവരെയൊക്കെ കൊല്ലാൻ പോവുകയാണല്ലോ, എന്റെ ബന്ധുക്കളൊക്കെ ഞാൻ കൊല്ലാൻ പോവുകയാണല്ലോ. അപ്പൊ അവര് മരിക്കുന്നത് ഞാൻ കാരണമായിരിക്കില്ലേ? അവരുടെ മരണത്തിന് ഞാനൊരു കാരണമായിരിക്കില്ലേ? അതാണ് അർജുനന്റെ വിഷമം. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്. മരിച്ചു കഴിഞ്ഞാൽ എന്തായാലും, ജനിച്ചു കഴിഞ്ഞാൽ എന്തായാലും മരിക്കും, അത് നിശ്ചയമാണ്. ഇനി മരിച്ചാലോ?
ആ മരിച്ച ആൾക്ക് വീണ്ടും ജനനവും ഉണ്ട്. അപ്പൊ ഈ ജനനവും മരണവും ഈ മാറി മാറി വരുന്നതാണ്. അത് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ പിന്നെ നീ എന്തിനാണ് നിന്റെ കർത്തവ്യമാണ് ഈ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത്. അർജുനന്റെ കർത്തവ്യമാണ്. അർജുനൻ ആരെ? ക്ഷത്രിയനാണ്. ക്ഷത്രിയന് പറഞ്ഞിട്ടുള്ളതാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഇത് അർജുനന്റെ കർത്തവ്യമാണ്. അപ്പൊ അതുകൊണ്ട് നിന്റെ കൃത്യനിർവഹണല്ലേ നീ ചെയ്യുന്നത്. അതിന് നീ എന്തിനാ വ്യസനിക്കേണ്ടത് എന്ന് ചോദിക്കുന്നത്. ഇപ്പൊ രണ്ടു തരം പ്രോബ്ലങ്ങൾ ഉണ്ടാവും. നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതായിരിക്കാം, മറ്റേത് നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തതായിരിക്കാം. നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ അതിനെ കുറിച്ച് ഓർത്തിട്ട്. നമുക്കത് പരിഹരിക്കാം. അതല്ല, നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? അതിൽ വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം വിഷമിച്ചാലും നമുക്കത് പരിഹരിക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയായാലും ഇത് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ജനിച്ചവന് മരണവും ഉണ്ട്, മരിച്ചവന് ജനനവും ഉണ്ട്. അതുകൊണ്ട് ഇതിനെ കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കണ്ട അർജുന എന്നാണ് ഭഗവാൻ പറയുന്നത്. മരിക്കാൻ പോകുന്ന ഒരാളുടെ ശരീരം നമ്മൾ പിടിച്ച് രക്ഷിക്കുക. ഒരു വെള്ളത്തിൽ വീണു ഒരാൾ മരിക്കാൻ. അപ്പൊ നമ്മൾ ഇയാളെ രക്ഷപ്പെടുത്തുന്നതിന് പകരം അയാളുടെ വസ്ത്രം പിടിച്ച് രക്ഷപ്പെടുത്തി, അതല്ലെങ്കിൽ അയാളുടെ ലൈഫ് ജാക്കറ്റ് പിടിച്ച് നമ്മൾ രക്ഷപ്പെടുത്തി. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കാര്യമില്ല. അതുപോലെയാണ് ഇപ്പൊ അർജുനൻ ചെയ്യുന്നത്. ആത്മാവിന് ഒരിക്കലും നാശമില്ല. ആത്മാവിന്റെ വസ്ത്രമാണ് ഈ ശരീരം എന്ന് പറയുന്നത്. പക്ഷെ അർജുനൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്ത് പറഞ്ഞിട്ടാണ്? ഞാൻ അവരെ കൊല്ലും എന്ന് പറയുമ്പോൾ അവരുടെ ആ വസ്ത്രത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത്രയും നിസ്സാരമായ ഒരു കാര്യത്തിനാണ് അർജുനൻ ഇങ്ങനെ വാശി പിടിച്ചിരിക്കുന്നത്. ഭഗവാൻ പിന്നെയും അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പം ദേഹത്തിൽ വസിക്കുന്ന സത്ത, ദേഹി, അതായത് ആത്മാവ്. ദേഹി എന്ന് പറയുന്നത് ആത്മാവ്. ആ ആത്മാവ് അനശ്വരനാണ്. ആത്മാവിന് ഒരിക്കലും നാശമില്ല. ആ ആത്മാവിനെ കൊല്ലാൻ പറ്റുമോ? ആർക്കും കൊല്ലാൻ പറ്റില്ല. പിന്നെ നീ എന്തിനാ വ്യസനിക്കുന്ന? നീ ഏതൊരു ജീവനെ കുറിച്ചാണോ നീ വ്യസനിക്കുന്നത്, ആ ജീവന് ആ ആത്മാവിന് ഒരിക്കലും നാശമില്ല. ആ നാശമില്ലാത്ത ആത്മാവിനെ കുറിച്ച് ഓർത്തിട്ട് നീ ഒരിക്കലും വ്യസനിക്കേണ്ടതില്ല എന്ന് പറയാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാൻ കുറെ ശ്ലോകങ്ങളിലായിട്ട് ഇപ്പൊ എന്താ പറയുന്നത്? ആത്മാവിനെ പറ്റിയിട്ടാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത് അർജുനന്. അപ്പൊ ഇനി ഭഗവാൻ ആത്മാവിനെ പറ്റി പറയുന്നത് നിർത്തി. ഇനി അടുത്തത് ഭഗവാൻ എന്താ പറയുന്നത്? ഇത്ര പറഞ്ഞിട്ടും ആത്മാവിനെ കുറിച്ച് പറഞ്ഞിട്ടും അർജുനന് പ്രത്യേകിച്ച് ഒന്നും മാറ്റില്ല. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഇനി ഈ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അർജുനന് അർജുനന് കിട്ടുന്ന ആ ഗുണങ്ങളെ പറ്റിയിട്ടാണ് അടുത്ത ശ്ലോകം തൊട്ട് ഭഗവാൻ പറയുന്നത്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. അപ്പൊ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഒന്നുകിൽ യുദ്ധത്തില് ജയിക്കും. യുദ്ധത്തിൽ ജയിക്കാന്നുണ്ടെങ്കിൽ എന്താ? നമുക്ക് ആ രാജ്യം ഭരിക്കാം. ഈ ലോകം മുഴുവൻ ഭരിച്ച രാജാവായി രാജ്യം ഭരിച്ച സുഖമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല, യുദ്ധത്തിൽ ജയിച്ചില്ല, യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്ന് വിചാരിക്കുക. ശത്രുക്കളുടെ കയ്യിൽ നിന്ന് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. എന്നാലും ഇവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം ഒരു ക്ഷത്രിയന് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാൻ പറ്റുന്നതാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, കുന്തിപുത്ര, നീ യുദ്ധത്തിൽ കൊല്ലുകയാണെങ്കിലും നിനക്ക് കുഴപ്പമില്ല, നിനക്ക് സ്വർഗം പോകും. അതല്ല, നീ ജയിച്ചു എന്നുണ്ടെങ്കിലോ നിനക്ക് സാമ്രാജ്യം ഭരിക്കാം. അപ്പൊ എന്തായാലും നിനക്ക് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ബെനിഫിറ്റ് ഉള്ളത് കൊണ്ട് നിനക്ക് ഇതുകൊണ്ട് ഒരു നഷ്ടം ഉണ്ടാവാനില്ല. പിന്നെ നീ എന്തിനാണ് യുദ്ധം ചെയ്യാതിരിക്കുന്നത്? നീ ഉറച്ച തീരുമാനത്തോടു കൂടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ അർജുന എന്ന് പറയുന്നു ഭഗവാൻ. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അപ്പൊ നീ എന്തിനാ യുദ്ധം ചെയ്യേണ്ടത്? നീ യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഇനി ഈ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇതിന് ഗുണം കിട്ടുമോ, എനിക്ക് സങ്കടമാണോ ഉണ്ടാവുക, എനിക്ക് സന്തോഷം കിട്ടുമോ, എനിക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടോ, എനിക്ക് നഷ്ടമാണോ, ഇതൊന്നും നീ ആലോചിക്കണ്ട. ഞാൻ യുദ്ധത്തിൽ ജയിക്കോ അതോ ഞാൻ തോൽക്കോ എന്നതിനെ കുറിച്ചും നീ ആലോചിക്കണ്ട. നീ എന്ത് ചെയ്യണം? ഇത് നിന്റെ കർത്തവ്യമാണ്. അർജുനന്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത്. അർജുനൻ ക്ഷത്രിയനാണ്. ഒരു ക്ഷത്രിയന്
യുദ്ധം വന്നു കഴിഞ്ഞാൽ ഒരു ക്ഷത്രിയന് യുദ്ധം ചെയ്യുക, അത് ക്ഷത്രിയന്റെ കടമയാണ് യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ നിയത കർത്തവ്യങ്ങളിൽ നിന്ന് നമുക്ക് ഒരിക്കലും പിന്നിൽക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ എന്തായാലും അത് ചെയ്തേ പറ്റൂ. അപ്പൊ അർജുനന് ഈ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് എന്തായാലും ചെയ്തേ പറ്റൂ. അർജുനന് ചെയ്യേണ്ട കടമയാണ്, കർത്തവ്യമാണ്. അപ്പൊ അതുകൊണ്ട് നീ എന്തായാലും യുദ്ധം ചെയ്യണം. ഇനി നീ ഇതിനെ കുറിച്ച് നിന്റെ ഫലം എന്തായിരിക്കും? ഞാൻ ഈ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ഫലം എന്തായിരിക്കും? ലാഭാണോ, നഷ്ടാണോ, ജയാണോ, തോൽവിയാണോ? ഇതൊന്നും നീ ആലോചിക്കണ്ട. ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാണോ അതോ ദുഃഖമാണോ കിട്ടാൻ പോകുന്നത്? അതും നീ ആലോചിക്കണ്ട. നീ എന്ത് ചെയ്യുക? നീ യുദ്ധം ചെയ്യുക. നിന്റെ കടമ എന്ന നിലയ്ക്ക് നീ യുദ്ധം മാത്രം ചെയ്യുക. നേഹാവിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഈ ഉദ്യമത്തില് ലാഭവും ഇല്ല, നഷ്ടവും ഇല്ല. ലാഭമോ നഷ്ടമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു. അപ്പൊ ഇതിലെ ലാഭം നഷ്ടവും, യുദ്ധം ചെയ്യുമ്പോൾ നമുക്ക് ലാഭമോ നഷ്ടമോ ഒന്നും നോക്കാനില്ല. നമുക്ക് സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നമ്മള് ഭഗവാന് വേണ്ടി, ഭഗവാനോടുള്ള കടമയായിട്ട് ഭഗവാന് വേണ്ടി നമ്മൾ യുദ്ധം ചെയ്യുക. നീ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുക. ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം സ്വല്പം കുറച്ചാണെങ്കിൽ കൂടെ അതും നമുക്ക് വലിയ ഒരു നേട്ടം ഉണ്ടാക്കി തരുന്നതാണ് പറയുന്നത്. ഇതിലെ സ്ലൈഡിൽ കാണാം ശ്രീരാമസ്വാമിയുടെയും മണ്ണാർക്കാടന്റെ കഥ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ശ്രീരാമസ്വാമിയുടെ സീതാദേവിനെ തട്ടിക്കൊണ്ടു പോകും അല്ലെ, രാവണൻ തട്ടിക്കൊണ്ടു പോകും. അപ്പൊ ദേവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സേതു നിർമ്മിക്കുകയാണ് അവിടെ. അപ്പൊ സേതു നിർമ്മിക്കുന്ന സമയത്ത് ഒരു അണ്ണാർക്കണ്ണൻ വന്നിട്ട് പറയും, ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് പറയും. അപ്പൊ എല്ലാവരും കളിയാകും, അയ്യേ ഈ ചെറിയ അണ്ണാനെ എന്ത് സഹായിക്കാനാണ്? കാരണം അവിടെ ആരൊക്കെയുള്ളത്? ഹനുമാൻ, സുഗ്രീവൻ, അങ്ങനെ വലിയ വലിയ യോദ്ധാക്കളും വലിയ ശക്തിശാലികളും ഒക്കെ അവിടെ നിന്നിട്ട് ഇതൊക്കെ ചെയ്യുമ്പോ ഈ ചെറിയ അണ്ണാൻകണ്ണനെ എന്ത് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ട് ഇവര് പറയും, വേണ്ട വേണ്ട നീ പൊക്കോ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിനക്ക് ഞങ്ങളെ സഹായിക്കാനൊന്നും പറ്റില്ല, നീ പൊക്കോ എന്ന് പറയും. പക്ഷെ അണ്ണനെ സഹായിക്കണം, രാമനെ സഹായിക്കണം. അപ്പൊ അണ്ണാർക്കണ്ണൻ അവിടെ നിന്നിട്ട് എന്ത് ചെയ്യും? അവിടെ ആ സമുദ്രത്തിൽ പോയിട്ട് മേലെ വെള്ളാക്കും. വെള്ളാക്കിയതിന് ശേഷം മണ്ണിൽ വന്നിട്ട് ആ മണ്ണിൽ കിടന്ന് ഉരുളും. അപ്പൊ ദേഹത്ത് മുഴുവൻ പൊടി പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ ഇവര് കല്ല് കൂട്ടിയിടുന്ന സ്ഥലത്ത് അവിടെ പോയിട്ട് ദേഹം കുടയുമ്പോ ഈ പൊടി മുഴുവൻ അവിടെ വീഴും. വീണ്ടും ഇത് വന്നിട്ട് ഈ വെള്ളത്തിൽ മുങ്ങും, ദേഹത്ത് പൊടിയാക്കും, വീണ്ടും അവിടെ കൊണ്ടുപോയി കുടയും. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അണ്ണാനെ എത്രയുണ്ട്? ഇത്തിരി ഉള്ളൂ, ചെറുത്. അപ്പൊ ഹനുമാൻ അറിയാതെ അണ്ണാന്റെ വാലിലൊന്ന് തട്ടുമ്പോ അതിന് വേദന എടുത്തു. അപ്പൊ ഹനുമാൻ അറിയാതെ ചെയ്തതാണ്. കാരണം ഇത്രയും വലിയ ആൾക്കാർ നിൽക്കുന്ന സ്ഥലത്ത് ഈ കുഞ്ഞണ്ണൻ ആര് കാണാനാണ്? അപ്പൊ അതിന് വേദനിച്ച് സങ്കടം വന്ന് പറയാണ്, ശ്രീരാമന്റെ അടുത്ത് വന്നിട്ട് സങ്കടം പറയും, എന്നെ ഹനുമാൻ ചവിട്ടി എന്നെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് കാണുമ്പോ ശ്രീരാമന് ഭയങ്കര സന്തോഷവും. കാരണം ഈ കുഞ്ഞണ്ണൻ ആ അണ്ണാരക്കണ്ണന് പറ്റുന്നതിന്റെ മാക്സിമം ആണ് അത് ചെയ്തത്. അപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്തല്ലോ എന്നുള്ള സന്തോഷത്തിൽ ശ്രീരാമൻ എന്ത് ചെയ്തു? കൈ കൊണ്ട് തലോടി, അണ്ണാരക്കണ്ണന്റെ പുറത്ത് തലോടി. അപ്പൊ അതാണ് അണ്ണാന്റെ പുറകിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു 3 വര കാണാനായിട്ട് സാധിക്കും. അത് ശ്രീരാമൻ അന്ന് തലോടിയതാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ അണ്ണാനെ എന്ത് ചെയ്തു? അതിന് പറ്റുന്നതിന്റെ മാക്സിമം അത് ചെയ്തു. അത് ശ്രീരാമസ്വാമിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ ഹനുമാൻ അങ്ങനെ ലങ്കയൊക്കെ സമുദ്രം ചാടിയിട്ട് ലങ്കയിലേക്ക് എത്തി. അപ്പൊ അവിടെ ചെന്നപ്പോ രാവണൻ പിടിച്ചു ബന്ധനസ്ഥനാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? ഈ ഹനുമാന്റെ വാലില് തീ കൊളുത്തി. ഹനുമാൻ ആ തീ കടിച്ചിട്ട് ഹനുമാൻ ആ ലങ്ക നഗരം മുഴുവൻ കത്തിച്ചു. അപ്പൊ ഹനുമാൻ ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഹനുമാൻ ചെയ്തു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അതിന്റെ മാക്സിമം നമ്മൾ ചെയ്യണം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം, ഇതിൽ ലാഭമോ നഷ്ടമോ ഒന്നും ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നതാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ചാൽ മതി, ഭഗവാൻ എന്താണ് 10 സ്റ്റെപ്പ് വെച്ചിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. അതാണ് ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ തന്നെ വെക്കണം. അപ്പൊ നമ്മൾ ലാഭമോ നഷ്ടമോ ഒന്നും നോക്കണ്ട. നമ്മൾ ഭഗവാന് വേണ്ടി എന്തൊരു ചെറിയ കാര്യം ചെയ്താലും അത് നമ്മുടെ അക്കൗണ്ടിൽ കൂടുള്ളൂ. നമുക്കത് അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെ പറ്റി പറഞ്ഞ ഒരു ചെറിയ കഥയാണിത്. ഒരു എലിക്ക് ഒരു ചെറിയ പഴം കിട്ടി. അത് കഴിച്ചു. അതിന്റെ ടേസ്റ്റ് അതിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ കഴിച്ചത് അങ്ങനെ നടന്നു പോണ സമയത്ത് ഒരു അമ്പലത്തിന്റെ അടുത്തെത്തി. അപ്പൊ അമ്പലത്തിന്റെ ഉള്ളില് നോക്കുമ്പോ ദീപം കത്തിച്ചു വെച്ചിട്ടുണ്ട്. വിളക്ക് കത്തിച്ചതിന്റെ ദീപം കണ്ടു പുറത്തുനിന്ന്. അപ്പൊ ഈ എലിക്ക് ഓർമ്മ വന്നു, ആ ചെറിയ പഴം ഓർമ്മ വന്നു. അപ്പൊ എലി വിചാരിച്ചു ആ ചെറിയ പഴമാണ് ആ അമ്പലത്തിന്റെ ഉള്ളിൽ കാണുന്നത്, ആ കത്തിയിരിക്കുന്നത് ആ പഴാന്ന് വിചാരിച്ചിട്ട് വീണ്ടും അത് കഴിക്കാം. ആ ടേസ്റ്റ് മനസ്സിലുണ്ട്. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഓടി
ഓടി വന്നിട്ട് ആ വിളക്കിൽ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി മുഖം മുട്ടിക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചു? ആ തീയ് അത് പിടിച്ചു അങ്ങനെ ദേഹത്ത് മുഴുവൻ തീ പിടിച്ചപ്പോ അത് എന്ത് ചെയ്തു? ആ പ്രാണവെപ്രാളം കൊണ്ട് മരിക്കാൻ പോവല്ലേ, തീ പിടിച്ചിട്ട് ആ പ്രാണവെപ്രാളം കൊണ്ട് അവിടെ ചുറ്റും ഓടും. അപ്പൊ ഭഗവാന്റെ വിഗ്രഹം ഉണ്ട്, അതിന് ചുറ്റും ഓടും. ചുറ്റും ഓടിയിട്ട് അങ്ങനെ ആ എലി അവിടെ മരിച്ചു വീഴാണ്. അപ്പൊ ഭഗവാൻ എലി എന്തുകൊണ്ട് ഓടിയത്? അതിന്റെ ദേഹത്തിൽ തീ പിടിച്ചപ്പോ അത് പ്രാണവേദന എടുത്തിട്ട് രക്ഷപ്പെടാൻ പറ്റാണ്ട് അതങ്ങനെ ഓടിയതാണ്. പക്ഷെ ഭഗവാൻ അത് എങ്ങനെ സ്വീകരിച്ചു? ഭഗവാൻ എന്താ കണ്ടത്? ആ എലി എന്നെ പ്രദക്ഷിണം വെച്ചു, ദീപം കൊണ്ട് എന്നെ പ്രദക്ഷിണം വെച്ചല്ലോ ആ എലി എന്ന് പറഞ്ഞിട്ട് ഭഗവാന് ആ എലിക്ക് മോക്ഷം കൊടുത്തു. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾ ഒരു സ്റ്റെപ്പ് വെക്കുമ്പോ ഭഗവാൻ 10 സ്റ്റെപ്പ് വെച്ച് നമ്മുടെ അടുത്ത് വരും. അപ്പൊ എലി മനഃപൂർവ്വം ചെയ്തതല്ല സത്യത്തില്, എലിന്റെ പ്രാണവേദന കൊണ്ട് ഓടി. പക്ഷെ ഭഗവാൻ അതെന്തായി? ഭഗവാൻ അതിന്റെ സേവനായിട്ട്, ഭഗവാൻ ചെയ്ത സേവനായിട്ട് സ്വീകരിച്ചിട്ട് ഭഗവാൻ ആ എലിക്ക് മോക്ഷം കൊടുത്തു. വ്യവസായാത്മികാ ബുദ്ധിർ ഏകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്താശ്ച ബുദ്ധയോ വ്യവസായിന. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ഈ വഴിക്ക് പോകുന്നവർ എന്ന് പറയുന്നത് ഏത് വഴിക്കാണ്? ഭക്തിമാർഗത്തിൽ പോകുന്നവര്. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. അവർക്കൊരു ലക്ഷ്യമുള്ളൂ. എന്താണ് ലക്ഷ്യം? ഭഗവാൻ മാത്രം. അപ്പൊ ഭഗവാൻ പറയണ കുരുനന്ദിന് ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. പല ശാഖകളോട് കൂടിയതാന്ന് വെച്ചാൽ എന്താ? അതിന് പിന്നെ ഒരു എൻഡില്ല. ഇവിടുന്ന് അങ്ങനെ തുടങ്ങി എവിടെ അവസാനിക്കണം എന്ന് അറിയില്ല. അത് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പല ശാഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 പോയിക്കൊണ്ടിരിക്കും. ഇത് അർജുനൻ സുഭദ്രനെ വിവാഹം കഴിക്കാൻ പാഞ്ചാലിനെ ദ്രൗപദീനെ വിവാഹം കഴിക്കാനായിട്ട് ആ ഒരു ഇത് വന്നിട്ട്, അതായത് അവിടെ ഒരു മത്സ്യത്തിനെ കെട്ടിയിട്ടിട്ടുണ്ട്. ആ കെട്ടിയിട്ടിട്ട് അതിന്റെ കണ്ണില് അമ്പയ്യണം. പക്ഷെ അതെങ്ങനെ നേരെ നോക്കി അമ്പയ്യാൻ പറ്റില്ല. താഴെ ഒരു കുളത്തിലെ ഒരു കുറച്ച് വെള്ളമുണ്ട്. ആ ഒരു വെള്ളത്തിൽ നോക്കിയിട്ട് ആ വെള്ളത്തിൽ പ്രതിബിംബം കാണാം. അതിന്റെ പ്രതിബിംബം ഈ വെള്ളത്തിൽ കാണാം. അങ്ങനെ ഈ പ്രതിബിംബം നോക്കിയിട്ട് വേണം അതിനെ അമ്പയ്യാനായിട്ട്. അങ്ങനെ അർജുനൻ എന്ത് ചെയ്തു? അർജുനൻ അവിടെ ചെന്നിട്ട് ഈ പ്രതിബിംബം നോക്കി ആ ജലത്തിൽ നോക്കി അങ്ങനെ അമ്പെയ്ത് അങ്ങനെ ദ്രൗപദിയെ വിവാഹം കഴിച്ച കഥയൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പൊ അത്രയും എന്തുകൊണ്ടാ അങ്ങനെ സാധിച്ചത്? അത്രയും നിശ്ചയദാർഢ്യത്തോട് കൂടിയിട്ടാണ് അർജുനൻ അത് ചെയ്തത്. അപ്പൊ ആ അർജുനനാണ് ഇപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കൃഷ്ണ, ഞാനിപ്പോ ആകെ തളർന്നിരിക്കുകയാണ്, ഇത് എന്നെ കൊണ്ട് സാധിക്കില്ല, എനിക്ക് അവരെ വധിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ആ അർജുനനാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. ഭോഗൈശ്വര്യപ്രസക്താനാം തയാ ബഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധിർ സമാധൗ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഇപ്പൊ ഭൗതികമായ ആഗ്രഹങ്ങളിലൊക്കെ നടക്കുന്നവര്, അതായത് ഭൗതികമായിട്ട് കുറെ സ്വത്ത് വേണം, എനിക്ക് കുറെ സ്വർണം വേണം, കുറെ വീട് വേണം, അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആ ഭൗതിക സുഖങ്ങളിലൊക്കെ അത്യാസക്തര് അതില് മുഴുകിയിരിക്കുന്നവര്, ഇവർക്കൊന്നും ഭഗവാന് സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. കാരണം എന്താ? ഇവര് ആ ഭൗതികമായ ഐശ്വര്യത്തില് ആസക്തരായിട്ടിരിക്കുകയാണ്. അവരുടെ ബുദ്ധിയിൽ, അവരുടെ മനസ്സിൽ എന്താ? ഇവർക്ക് എപ്പോഴും ഭൗതികമായ കാര്യങ്ങൾ മാത്രമേ താല്പര്യമുള്ളൂ. ഭൗതികമായ താല്പര്യങ്ങൾ അമിതമായി ഉള്ളവർക്ക് ഈ ആധ്യാത്മികമായ കാര്യങ്ങളിൽ അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ഭൗതിക കാര്യങ്ങളിലൊക്കെ ഈ എനിക്ക് ഭൗതിക സുഖങ്ങൾ അനുഭവിക്കണം, അങ്ങനെ എനിക്ക് സുഖിച്ച് ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആ ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇവർക്കൊന്നും ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം അവർക്കൊന്നും ഉണ്ടായിരിക്കില്ല. ഭഗവാനെ സേവിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് ഉള്ളില് ഭക്തി വേണം. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സന്തോഷമല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കണം, നമ്മൾ ഭഗവാനെ സേവനം ചെയ്യണം. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരിക്കുമ്പോഴേ നമുക്ക് ഭക്തി വർദ്ധിക്കുള്ളൂ. അല്ല നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്, നമ്മുടെ സന്തോഷം മാത്രമാണ് നോക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയ ഇതുകൊണ്ട് എനിക്ക് എന്ത് വാങ്ങണം, അങ്ങനെ ചിന്തിക്കണം. ഇതുകൊണ്ട് എനിക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുക? ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കില്ല, ഇതുകൊണ്ട് എനിക്ക് എന്ത് നേട്ടം, ഞാൻ ഇങ്ങനെ ചെയ്താൽ എനിക്ക് എന്ത് ഗുണം ഉണ്ടാവും, എനിക്ക് എന്ത് നേട്ടം ഉണ്ടാവും. അങ്ങനെ ഭൗതികമായ കാര്യങ്ങൾ, നമ്മുടെ സ്വന്തം കാര്യങ്ങളിൽ മാത്രം താല്പര്യമായവർക്ക് ഇവർക്ക് എങ്ങനെ ഭഗവാന് സേവനം ചെയ്യാൻ പറ്റും? കാരണം ഇവർക്ക് എപ്പോഴും ഇവരുടെ സ്വന്തം കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം
ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ പിന്നെ ഈ നിശ്ചയദാർഢ്യം വന്ന ബുദ്ധി പറഞ്ഞല്ലോ കൃഷ്ണ നീ, അതെന്താണ് ഈ നിശ്ചയദാർഢ്യം വന്ന ബുദ്ധി? ആ സ്ഥിതപ്രജ്ഞൻ ആരാണ്? ഈ സ്ഥിതപ്രജ്ഞൻ, ആ പ്രജ്ഞസ്ഥിതമായ ആ നിശ്ചയദാർഢ്യം വന്ന ബുദ്ധിയുള്ള ആ ആളെ നമുക്ക് കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അത് ആരാണ്, അവരെങ്ങനെയാണ് ഇരിക്കുക എന്നൊക്കെ ചോദിച്ചു ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ പറയണ അർജുനന്റെ അടുത്ത്, ഭൗതിക ആഗ്രഹങ്ങൾ ത്യജിക്കുക. നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? വേണ്ടാന്ന് വെക്കണം. എന്നിട്ട് നമ്മുടെ മനസ്സ് ശുദ്ധമാവും. ഭൗതികമായ ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടു പോകുമ്പോ തന്നെ നമ്മുടെ മനസ്സ് ശുദ്ധമാവും. അങ്ങനെ മനസ്സ് ശുദ്ധമായാൽ അവനെ നമുക്ക് സ്ഥിതപ്രജ്ഞ എന്ന് വിളിക്കാൻ പറ്റും. പിന്നെ സുഖം വരുമ്പോ അമിതമായിട്ട് സന്തോഷിക്കാൻ പാടില്ല. അതുപോലെ നമ്മുടെ ദുഃഖം വന്നു കഴിഞ്ഞാൽ അതിൽ അമിതമായിട്ട് ദുഃഖിച്ചു, അയ്യോ എനിക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അയ്യോ എനിക്കെല്ലാം നഷ്ടപ്പെട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാനും പാടില്ല. രണ്ടിനും സമമായിട്ട് കാണണം. സുഖം വന്നാലും ദുഃഖം വന്നാലും അതിനെ ഒരേപോലെ കാണാനായിട്ട് സാധിക്കണം. അവന് നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞ എന്ന് പറയാൻ പറ്റും. പിന്നെ ഭൗതിക ലോകത്തുള്ള ഒന്നിനോടും ആസക്തി ഉണ്ടാവില്ല. ഈ ഭൗതികമായ ഒന്നും, സ്വത്തോ പണം കാറ് അങ്ങനെ അതിനോടൊന്നും ഒരു ആസക്തി ഉണ്ടായിരിക്കില്ല. എന്ന് വെച്ചാൽ അത് കിട്ടിക്കഴിഞ്ഞ് ഉപയോഗിക്കില്ല, അതുണ്ടെങ്കിൽ ഉപയോഗിക്കില്ല, അത് വേണ്ട ത്യജിക്കും, അങ്ങനെയല്ല പറയുന്നത്. പക്ഷെ അതിനോടൊന്നും ആസക്തി ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള ആളെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞ എന്ന് പറയാം. പിന്നെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്താ ഇഷ്ടം? ആ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന സന്തോഷം, അതാണ് അതിന് താല്പര്യം. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുക. നമ്മുടെ ഏതൊക്കെ ഇന്ദ്രിയങ്ങള്? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങൾക്കൊക്കെ കണ്ണിന് എന്തായിരിക്കും ഇഷ്ടം? കണ്ണിന് ഇഷ്ടപ്പെട്ട കാഴ്ചകൾ കാണുക, സിനിമയ്ക്ക് പോവോ, അതല്ലെങ്കിൽ വേറെ എങ്ങടെങ്കിലും കറങ്ങാൻ പോവോ, ഇങ്ങനെ കണ്ണിന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാനായിരിക്കും താല്പര്യം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്ന് മാറ്റിയിട്ട് കണ്ണിന് വേറെ കാര്യങ്ങൾ കൊടുക്കുക. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ കാണാൻ കൊടുക്കുക. ഭഗവാന്റെ പിക്ചർ കാണാം, അമ്പലത്തിൽ പോവാം, നമുക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ വിഗ്രഹം ദർശിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ആ കണ്ണിന് ആ ഒരു ഇഷ്ടം കൊടുക്കുക. അതുപോലെ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും നമ്മൾ അതിന്റെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യുന്ന ആളെയാണ് നമുക്ക് സ്ഥിതപ്രജ്ഞ എന്ന് പറയാനായിട്ട് പറ്റും. അങ്ങനെ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ, വേറൊരു ശരണമില്ല, എനിക്ക് ഭഗവാൻ മാത്രം എന്ന് പറഞ്ഞ് ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, അങ്ങനെ നിയന്ത്രിച്ച് നിർത്തുന്നവരുണ്ടല്ലോ, അവരെ നമുക്ക് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാൻ പറ്റും. എന്നിട്ട് ഭഗവാൻ പറയാണ്, ഇങ്ങനെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നവനെ നമുക്ക് പറയാം സ്ഥിതപ്രജ്ഞ എന്ന്. പക്ഷെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാല് അതത്ര എളുപ്പമുള്ള കാര്യമൊന്നല്ല, അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ധ്യായതോ വിഷയാൻ പുംസാ സംഗസ്തേഷുപജായതേ സംഗാത് സഞ്ജായതേ കാമാത് ക്രോധോഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ തൃപ്തിപ്പെടുത്തണം? നമ്മുടെ ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താവും? അതില് ആസക്തി ഉണ്ടാവും. നമ്മൾ എന്തൊരു കാര്യം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നോ നമുക്ക് അതിനോട് ആസക്തി ഉണ്ടാവും. അങ്ങനെ ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്താവും? അതിൽ നിന്ന് കാമം ഉണ്ടാവും. എന്താണ് കാമം എന്ന് വെച്ചാല്? കാമം എന്ന് പറയുന്നത് ആഗ്രഹങ്ങൾ, നമുക്ക് എന്തിനോടെങ്കിലും ഉള്ള അടക്കാനാവാത്ത ആഗ്രഹം വന്നാൽ അതിനെ പറയുന്നതാണ് കാമം. അപ്പൊ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം എന്ന് വിചാരിച്ച് നമ്മൾ എപ്പോഴും ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ആസക്തി ഉണ്ടാവും. ആ ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം ഉണ്ടാവും. അങ്ങനെ കാമം ഉണ്ടായാൽ എന്തായി? ആഗ്രഹം വന്നൂല്ലേ? അപ്പൊ നമുക്ക് ഇത് വേണം, കുറെ ആഗ്രഹങ്ങളായി, എനിക്ക് അത് വേണം, എനിക്ക് വീട് വേണം, കാറ് വേണം, എനിക്ക് അതിന്റെ ഡ്രസ്സ് വേണം, വില കൂടിയ ഇപ്പൊ നമുക്ക് കാർ ഉണ്ടെങ്കിലും പറയും, ഈ കാർ എനിക്ക് പോരാ, എനിക്ക് കുറച്ചുകൂടെ വില കൂടി ലക്ഷറി കാറ് വേണം, ഈ വീട് പോരാ, എനിക്ക് വലിയ വീട് വേണം, 2 നില വേണം, വലിയ ബംഗ്ലാവ് വേണം. ഇങ്ങനെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടി വരും. അപ്പൊ ആ ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ആഗ്രഹം സാധിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ അത് സാധിക്കാതാവുമ്പോ എന്തായി? അതിൽ നിന്ന് ക്രോധം, നമുക്ക് ആഗ്രഹിച്ചത് കിട്ടാണ്ടാവുമ്പോ നമുക്ക് ക്രോധം ഉണ്ടാവും. ക്രോധം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ക്രോധാത് ഭവതി സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ക്രോധം വന്നു കഴിഞ്ഞാൽ പിന്നെ സമ്മോഹം, അതായത്
നമ്മളൊരു മായയില് വന്ന മായയില് പെട്ടൊരവസ്ഥ. അതായത് നമുക്ക് സ്ഥലകാല ബോധമില്ല. നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഞാനിപ്പോ എന്താ പറയുന്നത്, ഞാൻ ഇത് പറയാൻ പാടുണ്ടോ, ഇങ്ങനെ പറയാമോ, ഞാൻ ഈ പറയുന്നത് തെറ്റാണോ, ആരോടാ പറയുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കാത്ത ആ ഒരു മോഹാവസ്ഥയിലോ. അത് കഴിഞ്ഞ് പിന്നെ ഓർമ്മപ്പിഴ, നമുക്ക് ഞാൻ എവിടെ ചെയ്യുന്നത്, എന്താ ചെയ്യുന്നത് എന്നുള്ള ഒരു ഓർമ്മ പോലും നമ്മുടെ ബുദ്ധി നശിച്ചു പോയി. അപ്പൊ എന്തായി, ഓർമ്മപ്പിഴ വന്നു കഴിഞ്ഞാൽ ബുദ്ധിനാശം ഉണ്ടായി. ബുദ്ധിനാശം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, നമ്മൾ നശിച്ചു. എങ്ങനെ നശിക്കുന്നു, നമ്മൾ വീണ്ടും ഈ ഭൗതികതയുടെ കയത്തിലേക്ക്, അതായത് നമുക്ക് ഇവിടുന്ന് മോക്ഷം കിട്ടില്ല. ഇവിടുന്ന് മോക്ഷം കിട്ടണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനാ, നമ്മൾ കാമം, നമ്മൾ ആഗ്രഹങ്ങളെ വേണ്ടാന്ന് വെക്കണം. ഇനി ആഗ്രഹങ്ങളെ വേണ്ടാന്ന് വെച്ചില്ലെങ്കിൽ എന്താണാവുക, ആഗ്രഹങ്ങളിൽ നിന്ന്, കാമത്തിൽ നിന്ന് ക്രോധം ഉണ്ടാവും. ആഗ്രഹം നടന്നില്ല, അപ്പൊ എന്തായി, അത് ക്രോധമായിട്ട് മാറി. അതിൽ നിന്ന് ഓർമ്മപ്പിഴ, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം, അങ്ങനെ നമ്മൾ ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നമുക്ക് നാശം പ്രാപിക്കുന്നു. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ ഭഗവാന്റെ പൂർണ്ണമായ കാരുണ്യം ലഭിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, നമ്മുടെ പരിധിക്ക് നിർത്തണം. രാഗം എന്ന് വെച്ചാൽ എന്താ, എന്തെങ്കിലും ഒരു കാര്യത്തിനോടുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം, ഇഷ്ടം. ദേഷ്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യം, ഒരു വസ്തുവായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം. എന്തിനോടെങ്കിലും ഉള്ള വല്ലാത്തൊരു ദേഷ്യമാണെങ്കിൽ, വല്ലാത്തൊരു വെറുപ്പാണെങ്കിൽ അത് ദ്വേഷം. അതല്ല, അതിനോട് വല്ലാത്തൊരു ആസക്തിയാണെന്നുണ്ടെങ്കിൽ അത് രാഗം. ഇത് രണ്ടും നമുക്ക് നല്ലതല്ല. രാഗവും നല്ലതല്ല, ദ്വേഷവും നല്ലതല്ല. ഇത് രണ്ടിൽ നിന്ന് നമ്മൾ വിമുക്തനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ അങ്ങനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കുന്നതാണ് പറയുന്നത്. അങ്ങനെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച ഒരു പരിശുദ്ധ ഭക്തനായിരുന്നു അത് ശീല പ്രഭുപാദര്. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നച പാവയദശാന്തിർ അശാന്തസ്യ കുതസുതം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അവിടെ ഭഗവാൻ പരമപുരുഷനുമായിട്ട്, ആരാണ് പരമപുരുഷൻ? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ട് ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയും ഉണ്ടാവില്ല, ഉറച്ച മനസ്സും ഉണ്ടാവില്ല. ആ ഒരു ബുദ്ധിയും ഉറച്ച മനസ്സും, എന്തിനെങ്കിലും ആ ഒരു കാര്യത്തിൽ ഉറച്ച മനസ്സുണ്ടായിരിക്കണം. ആ മനസ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ വ്യക്തിക്ക് സമാധാനം ഉണ്ടാവില്ല. സമാധാനമില്ലാത്തൊരു സുഖം ഉണ്ടായിരിക്കുമോ? അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, നമ്മുടെ കൃഷ്ണബോധത്തിൽ നമുക്ക് ഉറച്ച മനസ്സുണ്ടായിരിക്കണം, നമുക്ക് ദിവ്യ ബുദ്ധി ഉണ്ടായിരിക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. ആ സമാധാനം ഇല്ലാത്തവർക്ക് പിന്നെ സുഖവും ഉണ്ടായിരിക്കില്ല. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കൊരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് നമ്മൾ പിന്മാറ്റുക. അങ്ങനെ ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഭഗവാനെ, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ആര്? ഭഗവാൻ. ഭഗവാന്റെ പേരാണ് ഋഷികേശൻ. ഋഷികേശൻ എന്ന് വെച്ചാൽ എന്താണ്? ഋഷികങ്ങളെ, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ആളാണ് ഋഷികേശൻ. ആ ഋഷികേശനായ ഭഗവാനിൽ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് അടക്കാനായിട്ട് സാധിക്കില്ല. ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അവരുടെ വിഷയങ്ങളിൽ ബന്ധപ്പെട്ട് നടക്കാനാണ് ആഗ്രഹം. അപ്പൊ അതിന് പിന്മാറ്റുക എന്ന് പറഞ്ഞാല് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കാം. ഓരോ ഇന്ദ്രിയങ്ങളെയും നമുക്ക് ഭഗവാന്റെ സേവനം, നമുക്ക് കണ്ണിനെ കൊണ്ട് നമുക്ക് ഭഗവാന്റെ ഫോട്ടോ കാണാം, അമ്പലത്തിൽ പോകാം, വിഗ്രഹങ്ങൾ കാണാം. ചെവി കൊണ്ട് അങ്ങനെ ചെയ്യാം, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കാം, ഭഗവത്ഗീത ഭാഗവതം കേൾക്കാം. പിന്നെ നമുക്ക് കീർത്തനം ചെയ്യാം ഭഗവാന്. നാവ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന് നിവേദിച്ച ഭക്ഷണം കഴിക്കാം. അങ്ങനെ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ടും നമ്മൾ ഭഗവാന് സേവ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ വിനിയോഗിക്കുക അഥവാ കൃഷ്ണബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. അപ്പൊ നമുക്ക് എങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകിക്കുക. അങ്ങനെ മുഴുകുമ്പോ ആ ഇന്ദ്രിയങ്ങൾ പിന്നെ ബിസിയായി, പിന്നെ അവർക്ക് ഭൗതികമായ മറ്റുള്ള കാര്യങ്ങളോടൊന്നും ആസക്തി ഉണ്ടാവില്ല.
നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴോ നമ്മുടെ മനസ്സിൽ ഓരോന്നൊക്കെ വരും. നമ്മൾ ബിസി ആയിട്ട് ഇരിക്കുമ്പോഴോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ബിസിയാണ്, ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളിൽ ബിസിയാണ്. അപ്പൊ ആ ഇന്ദ്രിയങ്ങൾക്ക് പിന്നെ മറ്റു ഭൗതികമായ വിഷയങ്ങളിലൊന്നും ഒരു താല്പര്യം ഉണ്ടായിരിക്കില്ല. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിനെ അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അപ്പൊ ശത്രുക്കളെ നമ്മൾ ഒതുക്കുമ്പോ എന്ത് ചെയ്യണം? നമ്മൾ അതിലും കൂടുതൽ ശക്തി അങ്ങോട്ട് കാണിക്കണം. അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഇന്ദ്രിയങ്ങളെ നമ്മള് നിയന്ത്രിക്കാൻ നമ്മള് മനഃപൂർവ്വം കഠിന പ്രയത്നം എടുത്ത് മനഃപൂർവ്വം ഞാൻ അങ്ങനെ ചെയ്യില്ല അങ്ങനെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഉദാഹരണം നമ്മൾ നോൺ വെജ് കഴിക്കുന്ന ഒരാളാണ്. ഈ നോൺ വെജ് നമ്മള് മനഃപൂർവ്വം കഴിക്കാണ്ടിരിക്കുക, ഇനി ഞാൻ കഴിക്കില്ല എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കുറച്ച് ദിവസം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും ഇന്ദ്രിയങ്ങളെ. കുറച്ച് കഴിയുമ്പോ എന്താണ്, ആ ഇന്ദ്രിയങ്ങൾ അതിന് ഇഷ്ടപ്പെട്ട വിഷയങ്ങളിലേക്ക് തന്നെ വീണ്ടും പോകും. അതായത് നമുക്ക് നിർബന്ധപൂർവം അവയെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ ഭഗവാനുമായിട്ടുള്ള സേവനത്തിൽ മുഴുകിപ്പിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഇന്ദ്രിയങ്ങള് ക്രമേണ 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 ഭൗതികമായതെല്ലാം വിട്ട് ആ ഭഗവാനുമായിട്ടുള്ള സേവനത്തില് മുഴുകുമ്പോ പിന്നെ ഭഗവാനുമായിട്ടുള്ള ബന്ധങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യാനായിരിക്കും താല്പര്യം. പിന്നെ ഭൗതികമായതിലേക്ക് ആ ഇന്ദ്രിയങ്ങള് വീണ്ടും വഴിവിട്ട് പോവില്ല. അപ്പൊ നമ്മുടെ പ്രയത്നം കൊണ്ട് നമുക്കത് സാധിക്കില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവയ്ക്ക് ഉപയോഗിക്കുക, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ക്രമേണ നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതല്ലാതെ വേറെ ഒരു ഉപായവും ഇല്ല. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കുന്നു. അങ്ങനെ നമ്മൾ കൃഷ്ണാബോധം കൊണ്ട് നമ്മള് സ്ഥിതപ്രജ്ഞനായി നമ്മൾ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ അദ്ദേഹത്തിന്റെ നിന്നും നമ്മൾ വിദ്യ സ്വീകരിക്കണം, ജ്ഞാനം സ്വീകരിക്കണം. അങ്ങനെ അദ്ദേഹം പറയുന്നത് അനുസരിച്ചിട്ട് പരിശീലിച്ച് പ്രവർത്തിക്കണം. അങ്ങനെയുള്ള ആളെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ. അവൻ മുക്തിക്ക് യോഗ്യനാണ്. ഗുരു പറയുന്ന ആജ്ഞ അനുസരിച്ച് ഗുരു പറയുന്ന രീതിയിൽ നടക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് മുക്തി ലഭിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ